ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ നമോ രാജീവ് ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യുതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. എല്ലാവർക്കും ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമ്മൾ ഇന്നലെ 9-ാം അധ്യായം കണ്ടു കഴിഞ്ഞു അല്ലേ? അപ്പോ ഇന്ന് നമ്മള് ഐശ്വര്യ യോഗമാണ് നോക്കുന്നത്. വിഭൂതി യോഗം. വിഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം തന്നെ. അപ്പൊ ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ നമ്മൾ മനസ്സിലാക്കി അല്ലേ? ഭഗവാന്റെ യോഗശക്തി, വിഭൂതികള് ഒക്കെ. ആരാണ് മൂഢൻ, ആരാണ് മഹാത്മാവ് എന്നൊക്കെ നമ്മൾ കണ്ടു. ജ്ഞാനികൾ ഏതുവിധാണ് ഭഗവാനെ ആരാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി. മറ്റു ദേവതകളെ യജിക്കുന്നവരുടെ ഗതി എന്താണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ശരിയായ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെ, അപ്പോ അത് നമുക്ക് അറിയണം അല്ലെ? ഇപ്പൊ ഭഗവത്ഗീത ഹാഫ് പോർഷൻ ഇപ്പൊ പിന്നിട്ടു. അപ്പോഴെല്ലാവരും നമ്മള് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കട്ട ഫാൻസായി മാറിക്കഴിഞ്ഞു അല്ലെ? ഇനി നമുക്ക് പകുതി കൂടി പഠിക്കുമ്പോഴോ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയെന്ന് ഈ അധ്യായം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ സമയവും ഭഗവാനെ എങ്ങനെയാണ് ചിന്തിക്കുക അല്ലേ? സാധാരണ ഇപ്പൊ നമ്മൾക്ക് എന്തിന്റെയാ ചിന്ത വരുന്നത്? എപ്പോഴും നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ ചിന്തിക്കാൻ പറ്റുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ചിട്ട് ചിന്തിക്കാനുള്ള നമുക്ക് പരിശീലനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാ ഇനി ഇവിടെ ഈ അധ്യായത്തിലെ ഭൗതിക വസ്തുക്കളിലെല്ലാം തന്നെ ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ പ്രാതിനിധ്യം അത് കാണാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തകളാക്കി മാറ്റാൻ സാധിക്കണം. ഭഗവാന്റെ പ്രധാന വിഭൂതികളെ ഇവിടെ പറയുന്നുണ്ട്. ഭഗവാനെ സദാ അതൊക്കെ നമ്മൾ കാണുമ്പോൾ എപ്പോഴും ഓർക്കാൻ സാധിക്കണം. ഭഗവാന്റെ വിഭൂതികള് അതറിയും തോറും നമുക്ക് ഇങ്ങനെ ആനന്ദം വർദ്ധിക്കും, ആശ്ചര്യം തോന്നും.
കൃഷ്ണഭക്തൻ എന്നതില് നമുക്ക് അഭിമാനവും തോന്നും. അപ്പൊ നമ്മുടെ ഉള്ളിലും ആ ഒരു സത്യം തന്നെയാണ് അല്ലേ, പ്രകൃതിയുടെ നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കുക, ഭഗവാനല്ലാതെ മറ്റൊന്നുമില്ല നമുക്ക് ചുറ്റും എന്നറിയുക. അങ്ങനെ ശ്രേഷ്ഠ ചിന്തകൾ ഉണ്ടാവട്ടെ, ആധ്യാത്മിക പുരോഗതി ഉണ്ടാവട്ടെ എല്ലാവർക്കും. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും നമുക്ക് ആരാധന ചെയ്യാം. അങ്ങനെ നമുക്ക് അനന്യ ഭക്തിയോടെ ഭഗവാനിലേക്ക് ചേരാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകള് എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ് അല്ലെ. അപ്പോ പ്രഭുപാദര് 80ഓളം ഗ്രന്ഥരചനകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, ഇതൊക്കെ ഇംഗ്ലീഷിലും എല്ലാ ഭാഷകളിലേക്കും അത് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെ. അങ്ങനെ എന്താ പറയാ, യഥാരൂപം ഭഗവത്ഗീതയുടെ. അപ്പോ ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. 1-ാമത്തെ ശ്ലോകം ഭഗവാനാ പറയണത്. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഓരോ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ പിന്നീട് അതിലും കേമമായതാ അല്ലെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഭക്തനെ എപ്പോഴും ഭഗവാന് ഇഷ്ടാണ്. അതിനാല് അർജുനനോട് പറയാണ്, എന്നെ കുറിച്ചുള്ള രഹസ്യം ഉണ്ടല്ലോ, അത് ഇനിയും നിനക്ക് ഞാൻ പറഞ്ഞു തരാം അല്ലെ. അപ്പോ പണ്ട് ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോഴ് ചെറിയ കുട്ടിയായിരുന്നു. വൃന്ദാവനത്തില് മണ്ണ് തിന്നുന്ന കൃഷ്ണനോട് വായ തുറക്കാൻ പറഞ്ഞു അല്ലെ യശോദാമ്മ. അപ്പോഴെന്താ കാണണത്? പൂർണ്ണ പ്രപഞ്ചം തന്നെ കാണുകയാണ്. അന്നേ അറിയാല്ലേ ഈ കൊച്ചു കണ്ണന്റെ ഇതൊരു അത്ഭുത കുട്ടിയാണ് എന്ന്, മിറാക്കുലസ് കാര്യങ്ങളെല്ലാം ചെയ്യണേ അല്ലെ. കൊച്ചു കുട്ടി എങ്ങനെയാ? അപ്പോ ഇപ്പൊ ഭഗവാൻ നമുക്ക് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഞാനാണ് എല്ലാത്തിന്റെയും ഉത്ഭവം എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്തിനാ അത് പറഞ്ഞു തരണേ? ഒരു കൊച്ചുകുട്ടി തന്റെ പിതാവിനെ പറ്റിയിട്ടൊക്കെ എങ്ങനെയാ അല്ലെ മനസ്സിലാക്കുക? റിസർച്ച് നടത്താനൊന്നും കഴിവില്ല. അതേപോലെയാ നമ്മള് ഭഗവാനെ കുറിച്ച്, ആദിമനായിട്ടുള്ള ഭഗവാൻ അല്ലെ. നമ്മളിപ്പോ കുറച്ച് സമയത്തേക്ക് ഈ ഭൂമിയിലേക്ക് വന്നു. അങ്ങനെയുള്ള നമ്മൾ എങ്ങനെയാ ഭഗവാനെ കുറിച്ച് അറിയാ? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ഭഗവാനെ കേൾക്കണം. അപ്പോഴാണ് നമുക്കറിയാം ഭഗവാന്റെ മഹത്വം. മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല അല്ലെ. ഭഗവാൻ ഇവിടെ ജീവിച്ചിരുന്ന വേളയില് ഇവിടെ അവതരിച്ച് മനുഷ്യാവതാരം എടുത്തിട്ട് നാട്യത്തിൽ ഇവിടെ ജീവിച്ചപ്പോഴും പലർക്കും ഭഗവാന്റെ ആ മഹത്വം ഒന്നും അറിയാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഇവിടെ എങ്ങനെയാ അർജുനൻ ഭഗവാൻ പറയണതൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അല്ലാതെ നമ്മുടെ പോലെ കേട്ടിട്ട് ഇങ്ങനെ കോട്ടുവായിട്ട് ഇരിക്കല്ല അല്ലേ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന ശിഷ്യനെയാണ്, ശ്രദ്ധയോടെ എല്ലാം മനസ്സിലാക്കുന്ന ശിഷ്യനെയാ ഒരു ഗുരുവിനെ ഇഷ്ടമുണ്ടാവുക. വെണ്മയമായിട്ടുള്ള ജഗത്ത് ചിന്മയമായിട്ട് മാറുകയാണ് അല്ലെ. സ്പിരിച്വൽ ആയിട്ട് അനുഭവപ്പെടുകയാണ്. ആനന്ദഭദ്രമായിട്ടുള്ള അനുഭൂതിയിലേക്ക് ഉയരുകയാണ് ചെയ്യുക. അങ്ങനെ ഭഗവാനെ കുറിച്ച് എല്ലാ അറിവുകളും നമുക്ക് നേടാൻ സാധിക്കുമ്പോൾ. ഭഗവാൻ എന്ന വാക്കിന് പരാശരമുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6ഉം തികഞ്ഞവൻ. സമ്പൂർണതയില് ഈ ഐശ്വര്യങ്ങളെല്ലാം ഉള്ളത് അല്ലെ. വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം തന്നെയാണ്. ഭഗവാന്റെ പല ശക്തികള്, ഐശ്വര്യങ്ങള്, ഇതൊക്കെയാണ് വിഭൂതി എന്നതുകൊണ്ട്. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായുള്ള വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്നു വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടും. എന്താ ഇവിടെ പറയണത്? ഭഗവാൻ എന്ന് പറഞ്ഞ 6 ഐശ്വര്യങ്ങളുടെ സമ്പൂർണത തികഞ്ഞവൻ. പിന്നെ ഭഗവാന്റെ വിഭൂതികളും പ്രവർത്തനങ്ങളെയും കുറിച്ച് വളരെ
ഗുഹ്യതമമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നത് അർജുനന്. ഒരാളെ ഭഗവാന്റെ കഥകള് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എത്ര കേൾക്കണോ അത്രമാത്രം ഭഗവാനിൽ ശ്രദ്ധ ഉണ്ടാവും. അതുപോലെ ഭക്തിയുത സേവനത്തില് ഉറച്ചു നിൽക്കാനും സാധിക്കും. അപ്പൊ ഭക്തന്മാരോട് ഒപ്പം ഇരുന്നിട്ട് വേണം നമ്മൾ ഭഗവത് ചരിത്രങ്ങളൊക്കെ കേൾക്കാൻ എന്നാ പറയണത്. അപ്പോഴാണത്രേ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടണത്. 2 നമേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഭഗവാൻ പറയാണ് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അല്ലെ. ഭഗവാൻ എങ്ങനെയാ ഉണ്ടായത്, ഭഗവാന്റെ വിഭൂതികള് എന്തൊക്കെ, ഭഗവാന്റെ ശക്തി വൈഭവങ്ങള്, ഐശ്വര്യങ്ങള്, ഇതൊന്നും പറ്റി ഒന്നും ദേവന്മാർക്കോ ഋഷികൾക്കോ പോലും അറിഞ്ഞുകൂടാ. പിന്നെയുണ്ടോ നമ്മളെ പോലെ സാധാരണക്കാർക്ക് അല്ലെ. അപ്പൊ എങ്ങനെയായാലും അവരുടെയൊക്കെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. അതുകൊണ്ടാ ഭഗവാനെ കുറിച്ച് അവർക്ക് പോലും പറഞ്ഞു തരാൻ പറ്റാത്തത്. ആദിമനായിട്ടുള്ളത് ഭഗവാന്റെ ശേഷമല്ലേ ഇവരൊക്കെ ഉണ്ടായത്. അപ്പൊ ഇവർക്ക് പറഞ്ഞു തരാൻ പറ്റണില്ല ഭഗവാനെ കുറിച്ച്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. അവ്യക്തിഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. അത് ഇംപേഴ്സണലിസ്റ്റിന്റെ കാര്യമാണ് പറയണേ. അവ്യക്തിഗത ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ രൂപം അല്ലെ എന്തെങ്കിലും ഒരു ഊഹം വെച്ച് അവര് കണക്കാക്കും, സങ്കല്പിക്കും. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയുവാൻ. ഭഗവത്ഗീതയില് ഭഗവാനെ കുറിച്ച് എല്ലാ അറിവുകളും ഉണ്ട്. അത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. അതുപോലെ ശ്രീമദ് ഭാഗവതത്തിലും ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ചുമാണ് പറയുന്നത്. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയുള്ളൂ. ഇല്ലേ, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ഒരു ചിന്ത. ഭഗവാന്റെ ആവിർഭാവ തിരോഭാവത്തെ പറ്റിയിട്ടൊന്നും ദേവന്മാരോ മഹർഷിമാരോ ഒന്നും അറിയണില്ല. അല്ലെ, മാംസചക്ഷുസ് കൊണ്ട് ഈ ദിവ്യത്വം ഒട്ട് കാണാനും സാധിക്കില്ല. നമ്മളുടെ ഈ കണ്ണുകൊണ്ടൊന്നും ഭഗവാനെ നമുക്ക് കാണാനാവില്ല അല്ലെ. ഇപ്പൊ ദേവന്മാരുടെയും മഹർഷിമാരുടെയും തലത്തിലേക്ക് എത്തിയവർക്ക് പോലും മനസ്സിലാവണില്ല ഭഗവാനെ. ഇപ്പൊ എല്ലാത്തിന്റെയും ആദി കാരണം ഭഗവാനാണ്. നമ്മളുടെ പിതാമഹന്മാർക്ക് ഒക്കെ നമ്മളെ അറിയാം, പക്ഷെ നമുക്ക് ആ പിതാമഹനെ ഒന്നും അറിയുന്നുണ്ടാവില്ല. അതുപോലെയാണ് ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി ഇതെല്ലാം രഹസ്യമായിട്ടുള്ളതാണ്. 3 യോ മാമജമനാദിം ച വേത്തി ലോകമഹേശ്വരം അസമൂഢസമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. എന്താ ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയേണ്ടത്? ഭഗവാന് ജനനമില്ല, ഭഗവാന് തുടക്കവും ഇല്ല, ലോകമഹേശ്വരനാണ് ഭഗവാൻ. അങ്ങനെ ഉള്ള വിവരങ്ങൾ അറിയാണ് ഒരാള്, മനസ്സിലാക്കുകയാണ്, അത് ബോധ്യം വരികയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് എല്ലാ വ്യാമോഹം തീർന്നു, പാപമുക്തനായി. പിന്നെ അയാള് എത്ര ഈസി അല്ലേ. ഭഗവാന് ജനനമില്ല, ഭഗവാൻ അജനാണ്, ആദിമനാണ് അല്ലെ, പുരാതനനാണ്, പ്രാചീനനാണ്. ഇപ്പൊ ഭഗവാന് ജനനമില്ല. എല്ലാ മുനിമാരോ ദേവന്മാരോ പോലും ഭഗവാനെ അറിയുന്നില്ല. കാരണം ഭഗവാനേലും ശേഷമാണ് അവരൊക്കെ ഉണ്ടാവണതേ. അതുകൊണ്ട് ഭഗവാന് തുടക്കമില്ല. എവിടെന്നാ തുടങ്ങിയ പറയാൻ പറ്റില്ല. ഭഗവാൻ ഈ സൃഷ്ടി നടക്കുമ്പോഴും ഭഗവാനുണ്ട്, സൃഷ്ടിക്ക് മുമ്പും ഭഗവാനുണ്ട്, സൃഷ്ടിക്ക് ശേഷവും ഭഗവാനുണ്ട്, പ്രളയത്തിന് ശേഷവും എപ്പോഴും ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു തുടക്കം, സ്റ്റാർട്ടിങ് പോയിന്റ് ഇല്ല. സകല സർവലോകേ മഹേശ്വരനാണ് ഭഗവാൻ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുകയാണ് ഭഗവാനെ കുറിച്ച്, ആ ഭഗവാന്റെ സർവജ്ഞത്വം എന്നുണ്ടെങ്കിൽ നമ്മൾ പാപമോചിതരാവും. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുള്ളൂ. ഭഗവാന്റെ ആ സർവജ്ഞത്വം ശരിയായിട്ട് മനസ്സിലാക്കണം.
ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവാകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. എല്ലാത്തിന്റെയും പരമാധികാരം ഭഗവാൻ കൃഷ്ണന് തന്നെ. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്. തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. ഏതാണ് ഭഗവാന്റെ ആദിമ രൂപം? ഇതിൽ പറയണേ ചതുർഭുജ രൂപമാണ്. ഇപ്പൊ ദേവകി വസുദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷനാവുന്നത് ചതുർഭുജ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഒരു ശിശുവിന്റെ രൂപത്തിലേക്ക് മാറുന്നത്. ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപടയോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനോ അല്ല. യഥാർത്ഥ യോഗി അല്ലെങ്കിൽ സന്യാസി എന്ന് ആര്യ പറയാ? ഭഗവാന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുക, അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത. ഭഗവാൻ അതിലൂടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ അത് ഫോളോ ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. 4ഉം 5ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചാണ്. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമ സത്യം ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ചാഭയമേവ ച അഹിംസ സമതാ തുഷ്ടിസ്തപോ നിദാനം യശോ യശ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇപ്പൊ ഓരോ വ്യക്തികളുടെ ഓരോരോ ഗുണങ്ങളുണ്ട് അല്ലെ? അതൊക്കെയും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണ് അല്ലെ? ബുദ്ധി ഭഗവാൻ തന്നെ കൊടുക്കണം ഓരോരുത്തർക്കും ബുദ്ധി അല്ലെ? ബുദ്ധി പ്രകാശിക്കണമെങ്കിൽ ഭഗവാന്റെ കരുണ വേണം. ജ്ഞാനം സമ്പാദിക്കാനും അങ്ങനെ എല്ലാത്തിനും എല്ലാ ക്വാളിറ്റീസും ഉണ്ടാവണമെങ്കിൽ ഭഗവത് കരുണ നമുക്ക് കൂടിയേ കഴിയുള്ളൂ. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. എന്താ അറിവ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കുക. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല അല്ലേ? അവിടെ സ്പിരിച്വൽ നോളജ് ഇല്ല, മെറ്റീരിയൽ നോളജ് മാത്രമാണ് കിട്ടുന്നത് അല്ലേ? ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. ചിലപ്പോൾ അപ്രിയമായേക്കാം അത്, എങ്കിലും അത് പറയാതിരിക്കരുത്. ഒരു കള്ളനുണ്ട് നമ്മുടെ കൂട്ടത്തിലെന്ന് വെച്ചാൽ അത് മുന്നറിയിപ്പ് കൊടുക്കണല്ലേ, മറ്റുള്ളവർക്ക് ഒന്ന് കെയർഫുൾ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ആവശ്യമില്ലാതെ സ്വന്തം സുഖാനുഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. ഇന്ദ്രിയ സംയമനം എന്ന് വെച്ചാൽ ആമ തന്റെ ശരീര അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കും ആവശ്യമുള്ളപ്പോ. അതുപോലെ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ വിഷയങ്ങളിൽ വ്യാപരിക്കാൻ വിടാതെ അതിനെയൊക്കെ ഒന്ന് സംയമനം ചെയ്യുക, ഇന്ദ്രിയ സംയമനം. കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. അഭയം ഭഗവാനിൽ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഭയം അല്ലേ? ആ കൃഷ്ണാവബോധമാർന്ന വ്യക്തി എന്ന് പറഞ്ഞ ഒരു പരമഭക്തനായിരിക്കും. ആ ഭക്തന് പിന്നെ ഭയത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താ? ഭഗവാൻ അഭയമായിട്ട് കിട്ടിക്കഴിഞ്ഞു അല്ലേ? അപ്പൊ സ്വപ്രവൃത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. ഭഗവത് ധാമത്തിലേക്ക് അയാൾ പോകും. തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. ഇപ്പൊ ശരിക്കും ഉള്ള പ്രിൻസിപ്പിൾ വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഒരു വൈഷ്ണവനായിട്ടുള്ള ഒരാള്, ധാർമ്മികനായ ഏതൊരു വ്യക്തിയും ചെയ്യേണ്ടത്, നമ്മൾ ധാർമ്മികമായി പണം സമ്പാദിക്കുക, അതിന്റെ പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. ഭഗവത് സേവനത്തിനോ പാവപ്പെട്ടവർക്ക് സഹായിക്കാൻ ഒക്കെ. കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. ഇവിടെ ഈ കാണുന്ന പ്രപഞ്ചത്തിലുള്ള എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അതല്ലാതെ ഭഗവാനിൽ ഇല്ലാത്തത് യാതൊന്നും തന്നെ ഈ പ്രപഞ്ചത്തിലും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. 6ാമത്തെ ശ്ലോകം. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോകൈമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്കു മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്.
വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. പറയാണ് ഈ സപ്ത ഋഷികള് ഉണ്ടല്ലേ, ശ്രേഷ്ഠരാണ് സപ്ത ഋഷികള്. അവർക്കും മുമ്പ് 4 മഹർഷിമാര് എന്ന് വെച്ചാൽ 4 കുമാരന്മാര് ഉണ്ടായിട്ടുണ്ട്. അവരും ആത്മജ്ഞാനികളാ. മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കള്. ഇതെല്ലാം ഭഗവാന്റെ മാനസപുത്രന്മാരായിട്ട് ഉത്ഭവിച്ചതാ ഭഗവാനിൽ നിന്ന്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. പിന്നീട് അവരുടെ സന്തതി പരമ്പരകളായിട്ടാണ് വിവിധ ഗ്രഹങ്ങളിലെ എല്ലാ ജീവജാലങ്ങളും ഉണ്ടായത്. സപ്തർഷികളും അവർക്കു മുമ്പ് സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ 4 മഹർഷിമാരും മനുക്കളും ഉദ്ഭവിച്ചു. 4 കുമാരന്മാർ എന്ന് പറയും. എന്നും അവർക്ക് 4 വയസ്സാ. അവര് വലുതാവില്ല, പക്ഷെ ജ്ഞാനികളാ. അവരാണ് കുമാരന്മാര്, 4 കുമാരന്മാര്. സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. അങ്ങനെ മനുക്കളും എല്ലാം അവർക്ക് മുമ്പ് ഉദ്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കൾ. ഇവർക്ക് ഉണ്ടായ സന്തതി പരമ്പരകളാണ് ഇപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലെ സകല ജീവജാലങ്ങളും. അവരുടെയും പൂർവ്വപിതാക്കള് അവരുടെ മക്കളുടെ മക്കളുടെ മക്കളായിട്ട് ഇങ്ങനെ തുടർന്നു പോവാണ് അല്ലെ, ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട്. 7ാമത്തെ ശ്ലോകം. ഏതാം വിഭൂതിം യോഗം ച മമയോ വേത്തി തത്വത സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഓഫ് കോഴ്സ് അത് മാത്രമാണ് അവര് ചെയ്യുക, ഭക്തൻ അല്ലെ, ഭക്തിയുത സേവന നിരതനാവുക. അപ്പൊ എങ്ങനെ വേണം ഭഗവാന്റെ വിഭൂതികള് യോഗശക്തി ഒക്കെ ശരിയായിട്ട് ബോധ്യപ്പെടണം. അങ്ങനെയുള്ളവര് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനം അല്ലെ, ഒരു മാലിന്യം കലർന്നിട്ടില്ല, പ്യുവർ ആയിട്ടുള്ള ഡിവോഷണൽ സർവീസ് അതിൽ മുഴുകും. ഇതിന് ഒരു സംശയവും ഇല്ല, അവരങ്ങനെ ചെയ്യുള്ളൂ. എന്താ കിട്ടണ്ടേ അവർക്ക്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, അതുപോലെ ഭഗവാന്റെ യോഗശക്തികളെ കുറിച്ചൊക്കെ ശരിയായിട്ട് യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ പറ്റുക. അങ്ങനെയുള്ളവര് ഭക്തിയുത സേവനത്തിൽ മുഴുകും. പരമപ്രഭുവിന്റെ വിവിധ വിഭൂതികളെ പറ്റി തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കുകയില്ല. ശരിക്കും മനസ്സിലാക്കാത്തവര് അല്ലെ, അജ്ഞര്, അവര് ഭഗവാനെ സേവിക്കുന്നില്ല, അവർക്ക് സാധിക്കില്ല. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികന്മാരുടെയും ആദിമ പിതാവാണ്. ഭഗവാനാണ് അല്ലെ എല്ലാത്തിന്റെയും ബീജപ്രദ പിത. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തി സാധനയിൽ നിലനിൽക്കാനുള്ള കഴിവ് ലഭിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് നല്ല പോലെ ബോധ്യം വരണം. ഭഗവാന്റെ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് നല്ലതുപോലെ അറിയണം. അങ്ങനെയാണ് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി സാധനയിൽ ഉറച്ചു നിൽക്കാൻ പറ്റുള്ളൂ. സദാ ഭക്തിയുത സേവന നിരതനാവാൻ നമുക്ക് സാധിക്കുള്ളൂ. വിശ്വാസം അതാണ് എല്ലാം. ഹരേ കൃഷ്ണ. 8ാമത്തെ ശ്ലോകം. നമ്മള് വിഭൂതികളൊക്കെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ട് ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കണം അല്ലെ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. അപ്പോഴെല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് ഭക്തിയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും. ഭഗവാന്റെ കൃപ കൊണ്ട് തന്നെയാ നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആർക്കും എത്ര പഠിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അപ്പോ 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ഭഗവാൻ പറയാണ്, ഭൗതിക ലോകത്തിന്റെ ആവട്ടെ ആധ്യാത്മിക ലോകങ്ങളുടെ ആവട്ടെ എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര്, അങ്ങനെ ഭഗവാന്റെ ആ വിഭൂതികള് ഐശ്വര്യങ്ങള് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാര് ഭഗവത് സേവനത്തിൽ ഏർപ്പെടും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ അറിവില്ലാത്ത അജ്ഞന്മാര് അല്ലെ, അന്ധന്മാര്, അവരാണ് ഭഗവാനെ നിന്ദിക്കുന്നത്, ഭഗവാനെ അറിയാതെ പോകുന്നത്, ഭഗവത് സേവനത്തില് ഏർപ്പെടാത്തത്. അതല്ലാതെ ഈ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ എല്ലാം
ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിലെ എല്ലാം അല്ലേ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാന്റെ ആ ശക്തി വൈഭവം, അചിന്ത്യ ശക്തിയാണ് അല്ലേ ഭഗവാനുള്ളത്. അങ്ങനെ മനസ്സിലാക്കുന്ന ബുദ്ധിമാൻ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടും, ഉള്ളഴിഞ്ഞ് ഭഗവാനെ ആരാധിക്കുകയും ചെയ്യും. അപ്പോ ഇവിടെ 8ാമത്തെ ശ്ലോകം മുതൽ ചതുശ്ലോകി ഗീത ആരംഭിക്കുകയാണ്. 8, 9, 10, 11 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി. എന്താ ഇതിന്റെ പ്രത്യേകത? ചതുശ്ലോകി ഗീത എന്ന് പറഞ്ഞാല് ഈ ഭഗവത്ഗീതയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഈ 4 ശ്ലോകങ്ങളിലുണ്ട്. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. അങ്ങനെ ബുദ്ധിമാന്മാർ ഇതറിഞ്ഞ് സ്നേഹത്തോടെ സേവിക്കും അല്ലെ, ഭഗവാനെ എപ്പോഴും ഓർക്കും, ഉള്ളഴിഞ്ഞ് ആരാധിക്കും എന്ന 1ാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി ചതുശ്ലോകിയിലെ 2ാമത്തെ ശ്ലോകം. എല്ലാറ്റിന്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട് ഭഗവത് സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധ ജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾക്കോ വഴിപിഴപ്പിക്കാനാവില്ല. ദൃഢനിശ്ചയം ഉണ്ടാവും അല്ലേ, ബോധ്യം, ഭഗവാന്റെ ആ സ്റ്റാറ്റസ്, ഭഗവാൻ ഏത് തലത്തിലുള്ള ആളാണ് എന്ന് ശരിയായി ബോധ്യം വന്ന ആളെ പിന്നെ അബദ്ധ ജടിലങ്ങളായ ആ വ്യാഖ്യാനങ്ങൾക്കൊന്നും വഴിപിഴപ്പിക്കാൻ സാധിക്കില്ല. അയാൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടാവും. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റും ദേവന്മാരും ഉത്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു അല്ലെ. ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മ, ശിവൻ, വിഷ്ണു ഒക്കെ ഗുണാവതാരങ്ങള് എന്നാ പറയാ. ഭഗവാനിൽ നിന്ന് സത്വഗുണം രൂപം പൂണ്ട് വിഷ്ണുവായി, രജോ ഗുണം ബ്രഹ്മാവായി, തമോ ഗുണം ശിവനായി, അങ്ങനെയാ പറയാ. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ച് ഒരു യഥാർത്ഥ പണ്ഡിതനായി തീരും. അപ്പോ ആധ്യാത്മിക ഗുരുവാണ് അല്ലെ നമ്മളെ ഭഗവാനിലേക്ക് ചേർക്കുന്നത്. അപ്പോ അദ്ദേഹമാണ് നമുക്ക് യാഥാർത്ഥ്യങ്ങള്, ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും നമുക്ക് പകർന്നു തരാം. അങ്ങനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട്. അങ്ങനെയുള്ള ഒരു മനസ്സിലാക്കി കഴിഞ്ഞ ഒരാള് തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിക്കും അല്ലെ. സമ്പത്തോ പദവിയോ ശരീരമോ എല്ലാം ഭഗവാനായിട്ട് വിനിയോഗിക്കും. അങ്ങനെ ഒരു യഥാർത്ഥ ജ്ഞാനിയായിട്ട് തീരും. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായി കരുതൂ. ഭഗവാനെ ശരിയായിട്ട് മനസ്സിലാക്കണം. മനസ്സിലാക്കണവരാണ് ബുദ്ധിമാൻ, അല്ലാത്തവര് മൂഢരാണ്. 9 മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥന്തശ്ച മാം നിത്യം തുഷ്യന്തി ചരമന്തി ച. 2ാമത്തെ അല്ലെ ചതുശ്ലോകിയിലെ 2ാമത്തെ ശ്ലോകം. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എവിടെയായിരിക്കും? ഭഗവാനിലായിരിക്കും എപ്പോഴും. അവരുടെ ജീവിതമോ ഭഗവാന് സമർപ്പിതമായിരിക്കും. ഭഗവാന്റെ കുറിച്ചുള്ള സംഭാഷണം മാത്രമേ അവർക്കുള്ളൂ. വേറെ ഒരു ഭൗതിക സംഭാഷണങ്ങളും അവര് ചെയ്യണില്ല. അങ്ങനെ അവര് പരസ്പരം ബോധദീപ്തരാവും. ഇപ്പൊ എനിക്കറിയാവുന്ന ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള് മറ്റൊരു ഭക്തന് ഷെയർ ചെയ്യുക, ആ ഭക്തന് ഭഗവാനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങള് എനിക്ക് ഷെയർ ചെയ്യുക. അങ്ങനെ അവര് പരസ്പരം ബോധയന്താ എന്നാ പറഞ്ഞ, പരസ്പരം അവരിങ്ങനെ ദീപ്തരാവും. അതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും സംതൃപ്തിയും ആനന്ദവുമാണ് ഉള്ളത്, അനുഭവിക്കാൻ സാധിക്കുന്നത് എന്ന് പറയാണ്. 2ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞേ? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. അപ്പൊ ഈ എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. ബുദ്ധിമാന്മാർ ഇതറിഞ്ഞുകൊണ്ട് ഭഗവാനെ സ്നേഹിക്കും, ഉള്ളഴിഞ്ഞ് ആരാധിക്കും എന്ന് 1ാമത്തെ ശ്ലോകം പറഞ്ഞു. ഇതിൽ പറഞ്ഞു അങ്ങനെ വന്ന ഒരു ശുദ്ധഭക്തന്റെ ചിന്ത എപ്പോഴും ഭഗവാനിലാണ്. ഭഗവത് സേവനത്തിന് സമർപ്പിതമായ ജീവിതമാണ് അവരുടേത്. ഭഗവാനെ കുറിച്ച് മാത്രമേ അവർക്ക് സംസാരിക്കാനുള്ളൂ. അങ്ങനെ അവര് പരമാനന്ദം അനുഭവിക്കും.
ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിച്ചിട്ടുണ്ട്. കൃഷ്ണഭക്തന്മാർ ദിവസേന 24 മണിക്കൂറും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കീർത്തിച്ചുകൊണ്ടിരിക്കും. ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ഇപ്പൊ നമ്മുടെ ആ ഉള്ളിലുള്ള ഭക്തി ഉണ്ടല്ലോ, ഭക്തിലത, അതൊരു ബീജമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. കൃഷ്ണപ്രേമം ബീജരൂപേണ ഉണ്ട്. ആ ബീജം ഇങ്ങനെ അങ്കുരിതമാകണം. അതിന് നനയ്ക്കണം അല്ലെ. ഒരു വിത്ത് നട്ട് കഴിഞ്ഞാല് നമ്മൾ മണ്ണിൽ ഇട്ട് കഴിഞ്ഞാല് അതിന് വെള്ളം ഒഴിച്ചാലാണ് അത് അങ്കുരിച്ചു വരിക. അതെന്താണ് അതിന്റെ ജലസേചനം? ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ഉള്ളിലുള്ള ആ ഭക്തി ലതയുടെ ബീജം അതിങ്ങനെ അങ്കുരിക്കാൻ തുടങ്ങും. അങ്ങനെ ശ്രവണ കീർത്തനങ്ങള് തുടർന്നിങ്ങനെ പോരണം. അപ്പോഴതിങ്ങനെ കുറച്ച് കുറച്ച് വലുതായി വലുതായി ഇങ്ങനെ വരും. ആ ഭക്തി ലതാ ബീജം എവിടം വരെ വലുതാവണം എന്നറിയോ? കുറെ പോകാനുണ്ട്. എവിടെ ഈ ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അത് ആധ്യാത്മിക ലോകങ്ങളിലേക്ക്, വൈകുണ്ഠ ലോകങ്ങളിലേക്ക്, അവിടുന്ന് ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ പാദങ്ങളെ തൊടണം. നമ്മളുടെ ഉള്ളിലുള്ള ആ ഭക്തി ലതാ ബീജം ഇങ്ങനെ വളർന്ന് വളർന്ന് വലുതായിട്ട്. ഹരേ കൃഷ്ണ. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഭക്തനെ ഭഗവത് സന്നിധിയിൽ നിന്ന് അകന്ന് ജീവിക്കാനാവില്ലെന്നുമാണ്. മത്സ്യത്തിനെ പിടിച്ച് കരക്കിയിട്ടാല് വലിയ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ. അപ്പൊ അതുപോലെയാണ് ഈ ഒരു ഭക്തന് ഭഗവാനിൽ നിന്ന് അകന്നു ജീവിക്കുക അസാധ്യമായിരിക്കും. ഭക്തന്റെ കാര്യം. ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേയുള്ളൂ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം പഠിക്കണം നമ്മൾ എന്നും അല്ലെ. നിത്യം ഭാഗവത സേവയാ എന്നാ പറയാ. അപ്പൊ എന്താ അതിലുള്ളത്? ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും അതുപോലെ ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കും. ഭഗവാനെ കുറിച്ചും ഒക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഭഗവാനെ കുറിച്ചും ഭഗവത് ഭക്തരെ കുറിച്ചും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അത് പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാ പറയാ. ആ ഭാഗവത ഗ്രന്ഥം തന്നെ ഭഗവാന് തുല്യമാണ്. നമ്മളെന്നും ശ്രവണം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇനി മൂന്നാമത്തെ ചതുശ്ലോകി ഗീതയിലെ മൂന്നാമത്തെ ശ്ലോകം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകും. അപ്പൊ എന്താ പറയണേ ഭഗവാൻ? പ്രേമഭക്തിയിൽ എത്തണം അല്ലേ. ഭക്തി ഇങ്ങനെ വൈദ്യസാധനാഭക്തി ചെയ്ത് അല്ലേ. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, അങ്ങനെയുള്ള ആ നവതാ ഭക്തി സാധനകളിലൂടെ നിത്യനിരന്തരമായിട്ട് സാധന ചെയ്ത് വന്ന ഒരു ഭക്തൻ പിന്നീട് ഭക്തിയുടെ പല പല പടികളുണ്ട്, തലങ്ങള് അല്ലെ. നമുക്കറിയാം. ശ്രദ്ധ, സാധുസംഗ, ഭജന നിവൃത്തി, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ആ ലെവലിലേക്ക് എത്തണം അല്ലെ. കുറെ പണിയുണ്ട്. അഡ്വഞ്ചറസ് ആയിട്ട് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോണം. മുകളിലേക്ക് പോണം. അങ്ങനെ പ്രേമഭക്തിയിലെത്തോട്ട് അങ്ങനെയുള്ള ആ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. പിന്നെ അല്ലേ, ഒരു ഭക്തനെ പിന്നെ താഴോട്ട് വിടാൻ ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരിക്കല് ഭഗവാൻ നമ്മുടെ ആ ചിത്തം ഭഗവാൻ സ്വീകരിച്ചാലുണ്ടല്ലോ, നമ്മള് ഭക്തനാണ് എന്ന് നമ്മളല്ല പറയാ അല്ലെ. ഭഗവാൻ പറയണം, ഇന്ന ആളുണ്ടല്ലോ വലിയ ഭക്തനാന്ന് ഭഗവാന് തോന്നണം അല്ലേ. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു എന്നാണ്. നമ്മൾ ഭഗവാനെ കാണുന്നതിനെക്കാട്ടും കൂടുതല് ഭഗവാന് നമ്മളെ കാണാൻ പറ്റണം അല്ലെ. ആ രൂപത്തിൽ നമ്മൾക്ക് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അപ്പൊ പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആരാ കൊടുക്കുക? ഭഗവാൻ തന്നെ തന്നോളും അല്ലെ. അപ്പൊ അതിനു വേണ്ടി നമുക്ക് പോണ്ട. ബുദ്ധിവിശേഷമൊക്കെ ഭഗവാൻ തന്നെ അരുളി ചെയ്യും. അങ്ങനെ നമ്മൾ പ്രയത്നിക്കുക മാത്രം ചെയ്താൽ മതി. ബാക്കിയുള്ള ഒരു ഉന്തലും തള്ളലും ഒക്കെ ഭഗവാൻ ചെയ്തു തരും. അങ്ങനെ നമ്മള് ഭഗവത് ധാമത്തിലേക്ക് എത്തും.
ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. ഇപ്പോ ബുദ്ധിയോഗം എന്ന് പറഞ്ഞ പല പല യോഗങ്ങളാണ് അല്ലെ ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നത്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നും പറയാം. അപ്പൊ ബുദ്ധിപൂർവം ആലോചിച്ചിട്ട് നമ്മൾ വേണ്ട രീതിയിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം അല്ലെ. സാധനാ ഭക്തിയൊക്കെ ചെയ്ത് പ്രേമഭക്തിയിലെത്തി സദാ ഭഗവത് സ്മരണയോടെ ഭഗവത് സേവനം ചെയ്യാം. അപ്പൊ കൃഷ്ണനാണ് തന്റെ പ്രാപ്യ സ്ഥാനം എന്ന് ഒരാൾ അറിയണം. അതറിഞ്ഞു കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. ആദ്യം തന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനം നമുക്ക് ഗോള് സെറ്റ് ചെയ്യണം, എന്നിട്ട് വേണം കർമ്മം ചെയ്യാൻ അല്ലേ. അപ്പൊ നമ്മുടെ ആ പ്രാപ്യസ്ഥാനം ഭഗവാനാണ് എന്നറിയാം. എന്നിട്ട് ക്രമേണ ആ വഴിക്ക് നടക്കുക, പ്രവർത്തിക്കുക, അതിനായിട്ട് കഠിന പ്രയത്നം ചെയ്യുക. അപ്പൊ ലക്ഷ്യത്തിലെത്താൻ പറ്റും. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ നമ്മൾ ഭക്തിപൂർവം ഭഗവത് സേവന നിരതരാവുക അല്ലെ. ഒരു അഹൈതുകി ഭക്തിയാ വേണ്ടത്. ഇന്നത് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നത് ചെയ്യുക, അങ്ങനെയല്ല. ഭഗവാനെ കമേഴ്സ്യലൈസ് ചെയ്യരുത്. ഭഗവാനില് ഹൈതുകി ഭക്തി വേണം. ഒരു കാരണമില്ലാതെ എനിക്ക് ഭഗവാനെ വേണം, എന്തെന്നെ വേറെ ഒന്നും എനിക്ക് വേണ്ട എന്ന ആ രൂപത്തില് നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ആൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനും അവസരം ആരാ കൊടുക്കുക? ഭഗവാൻ തന്നെ കൊടുക്കും അല്ലേ. അയാളെ ഉന്തി തള്ളി ഭഗവാൻ അവിടേക്ക് ആക്കിക്കോളും. പിന്നെ ഹരേ കൃഷ്ണ. 11 തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമാ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. ചതുശ്ലോകിയിലെ 4ാമത്തെ ശ്ലോകം. അപ്പൊ എന്താ 4ാമത്തേല് പറയണത്? ആ ഭക്തരോട് സവിശേഷ അനുകമ്പയാണ് ഭഗവാൻ ഉണ്ടാവുക. അപ്പൊ ഭഗവാൻ അവരുടെ ഉള്ളിൽ ഇരുന്നിട്ട് ജ്ഞാനദീപം തെളിയിക്കും അവിടെ. അപ്പോ നമ്മുടെ അജ്ഞാനജന്യമായ തമസ്സൊക്കെ മാറും അല്ലെ. നമ്മളുടെ ആ മാലിന്യങ്ങള്, കർമ്മവാസനകള്, അതിനെയൊക്കെ മാറ്റിക്കളയും ഭഗവാൻ തന്നെ. ഭഗവാൻ അവിടെ വന്നാൽ ജ്ഞാനപ്രകാശായി അല്ലെ. നമ്മുടെ അന്തരംഗത്തില് ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ജ്ഞാനപ്രകാശമായി എപ്പോഴും. ആ ജ്ഞാനപ്രകാശമുള്ളിടത്ത് പിന്നെ അന്ധകാരം ഉണ്ടാവും അല്ലെ. സൂര്യൻ ഉദിച്ച അന്ധകാരമില്ല. അതുപോലെ അജ്ഞാനം എന്നുള്ള ആ അന്ധകാരം ഒക്കെ പിന്നെ മാറിപ്പോകും. കൃഷ്ണാവബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് ഏകയോഗ്യത. അത് മാത്രമേ ചെയ്യണ്ടൂ അല്ലേ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക, ഭഗവാനിൽ പൂർണ്ണ ശ്രദ്ധ ഉണ്ടാവുക അല്ലേ. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞ അങ്ങനെ ഭഗവാന്റെ ഹിതത്തിനായിക്കൊണ്ട് പ്രവർത്തിക്കുക. ഫലേച്ഛയില്ല, ഞാനാണ് ചെയ്യുന്നതെന്ന ഭാവം ഉണ്ടാവരുത് അല്ലേ. ഉടമസ്ഥാവകാശം ഒന്നിലും ഉണ്ടാവരുത്. അങ്ങനെ ചെയ്യണം. അപ്പോഴാണ് ഭഗവാൻ പ്രസന്നനാവുന്നത്. പരമതത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും ആ പരമസത്യത്തെ, അതായത് കൃഷ്ണനെ അറിയാൻ സാധിക്കില്ല. ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹം പ്രസാദിക്കൂ അല്ലേ. ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേറെ മാർഗമൊന്നുമില്ല. ഭഗവാന് ഒന്നിന്റെ ആവശ്യമില്ല. എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞ ആളാണ്. നമ്മളിപ്പോ ഒരു 100 പവൻ കൊണ്ടേ കൊടുക്കാന്ന് പറഞ്ഞാ ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം ഭഗവാന്റേത് തന്നെയാ അല്ലേ. ഇവിടെ ഉള്ളതൊക്കെയും ഭഗവാന്റേതാ. ഭഗവാൻ ഇപ്പൊ നമ്മളുടെ നിന്ന് ഒരു 10 പവനോ അല്ലെങ്കിൽ ഒരു 10,000 രൂപയോ ഒന്നും കിട്ടിയിട്ട് വേണ്ട അല്ലേ. അപ്പോ ഭഗവാൻ എന്തേ വേണ്ടൂ? ഭക്തിപൂർവം ഭഗവാന് സേവനം കൊടുക്കുക. നമ്മള് ഭഗവാന്റെ താല്പര്യത്തിനനുസരിച്ച്. അതെങ്ങനെയാ താല്പര്യം അറിയണേ? ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ. എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നിങ്ങളുടെ സ്വധർമ്മം എങ്ങനെ അനുഷ്ഠിക്കണം എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രം മതി. ആ സേവനം കൊണ്ട് മാത്രമാണ് ഭഗവാൻ പ്രസാദിക്കുക. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ കഴിയും അല്ലേ. ഭഗവത്ഗീതയിലൂടെ നമ്മൾ എന്താ മനസ്സിലാക്കണേ? ആ ഭഗവാന്റെ ശ്രേഷ്ഠതമമായ സ്റ്റാറ്റസ് മുഴുവൻ ഭഗവാൻ നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്.
ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങള്, ഭഗവാനെ കുറിച്ചുള്ള അറിവുകൾ മുഴുവനാണ് ഭഗവത്ഗീതയിലൂടെ തരുന്നത്. അത് അറിയും തോറും നമുക്ക് ഭഗവാനില് ദൃഢവിശ്വാസം ഉണ്ടാവും, അല്ലേ? സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാവുന്നു. ആത്മസമർപ്പണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുക. ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഫലം ഭഗവാന്റെ ഇച്ഛ, അല്ലേ? അപ്പൊ അങ്ങനെ എല്ലാം ഭഗവാൻ ഏറ്റെടുക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? നമ്മൾ ഫ്രീ ആയി. നമുക്ക് പിന്നെ ഈ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഫ്രീ ആയി, അല്ലേ? നമുക്ക് ലാഭമാണോ നഷ്ടമാണോ, കുറച്ചേ കിട്ടുള്ളൂ കൂടുതൽ കിട്ടുമോ, അതിനെപ്പറ്റി ഒന്നും നമ്മൾ പിന്നെ വറി ചെയ്യില്ല, അല്ലേ? ഭഗവാന് സന്തോഷാവുക, അതിനു വേണ്ടി പ്രയത്നിക്കുക, അത് മാത്രം. അപ്പൊ റിസൾട്ടും നല്ലതാണ് ഉണ്ടാവുക. 12, 12, 13 ഒന്നിച്ചാണ്. അപ്പൊ ഈ 4 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീതയിലൂടെ പറയാനുള്ളതെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു, അല്ലേ? ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, സദാ സന്തോഷവും ആനന്ദവും അങ്ങനെയുള്ളവർക്ക് ഉണ്ടാവും. പ്രേമപൂർവം ഭഗവാനെ ഭജിക്കുന്നവർക്ക് ബുദ്ധിയോഗം അത് ഭഗവാനാ നൽകുന്നതെന്ന് പറഞ്ഞു. അവര് ഭഗവാനിലേക്ക് തിരിച്ചെത്തും, ഭഗവാനിലാണ് അവരുടെ ബോധമുള്ളത് എന്ന് പറഞ്ഞു. ഭഗവാനെ നിരന്തരം പ്രേമപൂർവം ഭജിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ ജ്ഞാനം നൽകും, അല്ലേ? സദാ നാമജപം നടത്തുന്നവരോട് അനുകമ്പയുണ്ടാവും ഭഗവാന്. ജ്ഞാനദീപത്താലെ അവരുടെ അജ്ഞാന അന്ധകാരത്തെ നീക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, അല്ലേ? ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ആവാനുള്ള ഏറ്റവും ലളിതമായ മാർഗം അതാണ്. ഒരു ഭക്തൻ ഭഗവാനെ അറിഞ്ഞാ പിന്നെ ഭഗവാനെ കുറിച്ച് മാത്രാണ് സംഭാഷണം ഉണ്ടാവുക, മനസ്സിൽ ഭഗവാൻ മാത്രാണ് ഉണ്ടാവുക, സമർപ്പിത ജീവിതമായിരിക്കും. ഇപ്പൊ ഭഗവാനെ സേവിക്കുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും, അല്ലേ? അങ്ങനെ പ്രയത്നം തുടരുക. അപ്പൊ നമ്മുടെ ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യത്താലെ നമ്മള് ഭക്തി മാർഗത്തില് പുരോഗമിക്കും. കലിയുഗത്തിൽ പറയണേ ഈ ഭക്തി ഭഗവത് സേവന ഉണ്ടല്ലോ, അത് ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യമാണ് എന്നാ പറയാ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ അർജുനൻ പറയാണ്, അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷൻ ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ജൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷിമാരും ഊന്നി പറയുന്നുണ്ട്. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാം ഭഗവാനെ കുറിച്ചുള്ള ആ പരമ ദിവ്യോത്തമ പുരുഷനാണ് അങ്ങ് എന്നുള്ള ആ സർവലോക മഹേശ്വരനാണ്, അങ്ങനെയുള്ള ആ സർവജ്ഞത്വം ഭഗവാന്റെ അചിന്ത്യ ശക്തി സ്വരൂപനായിട്ടുള്ള ഭഗവാനെ ശരിയായിട്ട് മനസ്സിലാക്കിയ അർജുനൻ പറയാണ്, അങ്ങാണ് പരമമായ ധാമം, പവിത്രമായത്, നിരപേക്ഷ തത്വം എല്ലാം അങ്ങാണ്. അങ്ങ് സനാതനനാണ്, അഭൗതികനാണ്, ആദിപുരുഷനാണ്, അജൻ, ജനനമില്ലാത്തവനാണ്, മഹാനാണ്. അങ്ങനെ ആരൊക്കെ പറഞ്ഞിട്ടുണ്ട്? ദേവർഷി നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ പല മഹർഷിമാരും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴോ അങ്ങ് സ്വയം എന്നോട് ഇപ്പൊ പറഞ്ഞു, അല്ലെ? വ്യക്തമായി പറയുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഇനി എന്ത് തെളിവാണ് വേണ്ടത്? ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാനെ കുറിച്ചെല്ലാം മനസ്സിലാക്കിയ അർജുനന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കണ്ടത്. ഇവിടെ ഭഗവാൻ ആധുനിക തത്വചിന്തകൾക്ക് ഒരു അവസരം നൽകുകയാണ്. പരമപ്രഭു വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നു. അല്ലെങ്കിലും നമ്മളെ പോലെയല്ല, അല്ലെ? വ്യക്തിഗത ജീവാത്മാവല്ല ഒരിക്കലും ഭഗവാൻ. അർജുനൻ അദ്ദേഹത്തെ നിരപേക്ഷ തത്വമെന്നും പരമപുരുഷൻ എന്നും മറ്റും മുഖസ്തുതി പറയുകയല്ല. അർജുനന്റെ ഈ വാക്കുകൾക്ക് വേദ പ്രാമാണ്യമുണ്ട്, അല്ലെ? വേദങ്ങളില് ഉള്ള അറിവ് തന്നെയാണ് അത്. എല്ലാ മഹർഷിമാരും ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അങ്ങ് നേരിട്ട് പറയുകയും ചെയ്തു.
കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് കൊണ്ട് മാത്രമേ ഒരാൾക്ക് തന്റെ യഥാർത്ഥ സ്ഥിതി മനസ്സിലാക്കാനും ഭൗതിക ശരീരത്തിലോടുള്ള ബന്ധം ഉപേക്ഷിക്കാനും സാധിക്കൂ. നമ്മളുടെ സ്ഥിതി എന്താണ്? നമ്മുടെ സ്റ്റാറ്റസ്? നമ്മൾ സെർവന്റാ അല്ലേ? ഭഗവാൻ മാസ്റ്ററാ. അപ്പോ നമ്മള് ഭഗവാന്റെ സേവനം, അതാ നമ്മുടെ ഡ്യൂട്ടി. എനിക്ക് ജനനമില്ല, ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവാൻ ജനിക്കല്ല, നമ്മൾ ജനിക്കുന്ന പോലെ അല്ലേ? ഭഗവാന് തോന്നുമ്പോൾ ആ യോഗശക്തി കൊണ്ട് ഭഗവാൻ അവതാരം എടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോ ഭഗവാന് ജനനം ഇല്ല. ഇപ്പൊ അധാർമികത വളരുമ്പോ ഭഗവാൻ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. ഗുരു ശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോ ഈ പരമ്പരയിലൂടെ വന്ന ആചാര്യന്മാരിൽ നിന്ന് നമ്മൾ കേട്ടറിയണം. എന്നാലാണ് നമുക്ക് ഭഗവത്ഗീത ശരിയായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പൊ അർജുനൻ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ? ജീവാത്മാക്കളുടെ ഉറവിടം, അവർക്ക് എത്തിച്ചേരേണ്ടത്, ശുദ്ധീകരിക്കപ്പെടുന്നത് ഒക്കെ ഭഗവാനാൽ തന്നെയാണ്. പുരുഷൻ വ്യക്തി എക്കാലത്തും ഉള്ളവനാണ് അല്ലേ? ദിവ്യൻ, ഭൗതികനല്ല ഭഗവാൻ. ജനിക്കാത്തവനാണ്, ഏറ്റവും മഹത്തായവനാണ്, വിഭുവാണ് ഭഗവാൻ. നമ്മൾ അണുവാണ്. അത് നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ ഇവരൊക്കെ, അങ്ങനെ മഹാമുനിമാരൊക്കെ മുമ്പ് പറഞ്ഞ സത്യം. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് മുമ്പ്. ഇപ്പോഴോ അങ്ങ് വീണ്ടും അത് വെളിപ്പെടുത്തി തന്നു. ഭഗവത്ഗീതയില് സങ്കല്പങ്ങളില്ല, എല്ലാം സത്യം മാത്രാണ് അവിടെയുള്ളത്. ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ? ഭഗവാൻ പറഞ്ഞു തന്നാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോ അതിനാലെ ഇനിയും അങ്ങയുടെ വിഭൂതികളെ പറയൂ എന്ന് അർജുനൻ ആവശ്യപ്പെടുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് കേട്ടിട്ട് അർജുനന് മതിയാവുന്നില്ല അല്ലെ? യുദ്ധഭൂമിയാണ് എന്നൊന്നും ഓർക്കുന്നില്ല. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് എനിക്ക് ബോധ്യമായി എന്ന് പറയാണ്. 14ാമത്തെ ശ്ലോകം. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തിം വിദുർദേവാനദാനവാ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. പറയാണ്, അങ്ങ് പറഞ്ഞു തന്നതൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടു, ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ ദേവന്മാർക്കും ദാനവന്മാർക്കോ പോലും അങ്ങേ യഥാർത്ഥത്തില് മനസ്സിലാക്കാൻ സാധിക്കില്ല. അവിശ്വാസികൾക്കും ആസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ലെന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ഭഗവത് കരുണ കൊണ്ട് മാത്രമാണ് പരമസത്യത്തെ പരിപൂർണമായും കൃഷ്ണൻ തന്നെ ആണ് എന്ന് അർജുനന് ബോധമുദിച്ചത്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഏവരും സ്വീകരിക്കേണ്ടത്. അർജുനന് ഇപ്പൊ ബോധ്യപ്പെട്ടു. അർജുനനെ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് അല്ലെ, പരിശുദ്ധ ഭക്തനാണ്. ആ ഭക്തനെ കാലടിപ്പാടുകൾ പിന്തുടർന്നാൽ തന്നെ നമുക്ക് ശ്രേയസ് ഉണ്ടാവും. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കുവാനായി അർജുനൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് വിവസ്വാന് 12 കോടി 4 ലക്ഷം വർഷം മുമ്പ് ഭഗവാൻ ഈ ജ്ഞാനം തന്നെ പറഞ്ഞു കൊടുത്തു. അത് പിന്നെ നശിച്ചു അല്ലേ? കാലാന്തരത്തിൽ അത് കാലഹരണം സംഭവിച്ചു പോയി. അപ്പോഴാണ് പിന്നെ ഇത് നശിച്ചപ്പോ പുനരുദ്ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അർജുനനിലൂടെ അത് വീണ്ടും വെളിപ്പെടുത്തി തന്നത് ആ അറിവ്. 15. സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവജഗത്പതേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുള്ളൂ. പറയാണ്, പുരുഷോത്തമ എന്നാ വിളിക്കണേ. ഉത്തമ പുരുഷൻ വേറെ ഇല്ല അല്ലേ? എൻജോയർ. അപ്പൊ സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനം അങ്ങാണ്. ദേവന്മാരുടെയൊക്കെ ദേവൻ, ദേവാദിദേവൻ അങ്ങാണ്. ഭഗവാനെ, ജഗതീശ്വര, ഈ ജഗത്തിന്റെ ഈശ്വരൻ അങ്ങാണ്. അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. വേറൊരാൾക്കും കഴിയില്ല. ഭഗവാന് മാത്രം തന്നെ ഭഗവാനെ കുറിച്ചുള്ള പരിപൂർണ ജ്ഞാനം കിട്ടുള്ളൂ.
ഇപ്പൊ എത്ര പറഞ്ഞു തന്നാലും നമ്മൾക്ക് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനൊന്നും സാധിക്കില്ല. ഭഗവത്ഗീത കൃഷ്ണന്റെ പ്രസ്താവനകളാണ്. കൃഷ്ണനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാകയാൽ കൃഷ്ണനിൽ നിന്ന് അർജുനൻ ഗ്രഹിച്ചതുപോലെ തന്നെ വേണം അത് മറ്റുള്ളവരും ഉൾക്കൊള്ളുവാൻ. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മമായിട്ട്, സ്ഥാനീയ പരമാത്മാവായിട്ട്, അന്തിമമായിട്ട് ഭഗവാനായിട്ട്. നമ്മൾക്കറിയാം അല്ലെ, ഈ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കാരം ഉള്ളത്. കൃഷ്ണന്റെ യാഥാർത്ഥ്യത്തെ പറ്റി അർജുനനുണ്ടായ ബോധോദയം ഈ ശ്ലോകത്തിൽ തെളിഞ്ഞു കാണാം. ആ യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ നമുക്കിനി അർജുനനെ പിന്തുടരുകയേ വേണ്ടൂ. അർജുനന്റെ കാലടിപ്പാടുകൾ പിന്തുടരാം നമ്മൾക്ക്. 16 വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയ യാഭിർവിഭൂതിഭിർലോകാനി മാം സ്വം വാപ്യതിഷ്ഠസി. ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. പറയാണ്, ഇവിടെയൊക്കെ പ്രപഞ്ചമാകെ വ്യാപിച്ചിട്ട് അങ്ങയുടെ ദിവ്യ വിഭൂതികള്, ശക്തികള്, ഐശ്വര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചൊക്കെ എനിക്കൊന്ന് വിശദമായി പറഞ്ഞു തരാമോ എന്ന് അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട്. എവിടെ വെച്ചിട്ടാ അല്ലേ? യുദ്ധക്കളത്തിൽ വെച്ചിട്ടാ ചോദിക്കുന്നത്. വ്യക്തിനിഷ്ഠമായ അനുഭവം, ബുദ്ധിശക്തി, ജ്ഞാനം എന്നിവയും അവയിലൂടെ നേടാവുന്ന എല്ലാ ശക്തികളും കൃഷ്ണന്റെ അനുഗ്രഹത്താൽ അർജുനന് കൈവന്നിരിക്കുന്നു. അർജുനൻ സർവവ്യാപ്തമായ ഭഗവത് സ്വരൂപത്തെ, അതിന്റെ വിവിധ വിഭൂതികളെ വിവരിച്ചു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്കു വേണ്ടിയാണ്, തനിക്കായിട്ടല്ല അർജുനൻ ഇതറിയാൻ ഉദ്യമിക്കുന്നതെന്ന് ഓർക്കുക. അർജുനന് ഭഗവാന്റെ ആ സർവജ്ഞത്വമൊക്കെ ഏറെക്കുറെ ബോധ്യപ്പെട്ടതാ അല്ലെ. നമ്മളെ പോലുള്ളവര് ഒന്നും കൂടെ നന്നായി മനസ്സിലാക്കിക്കോട്ടെ പറഞ്ഞിട്ടാണ് അർജുനൻ ഇത് പറഞ്ഞു തരാൻ ആവശ്യപ്പെടുന്നത്. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്ത്യോസി ഭഗവന്മയാ. ഹേ യോഗീശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. ചോദിക്കുകയാണ്, യോഗേശ്വരനാണ് അങ്ങ് കൃഷ്ണ. അങ്ങയെ നിരന്തരം ഞാൻ ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിന് വല്ല നിഷ്ഠയുണ്ടോ? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുകയാണ്. ഇനി ഞാനിപ്പൊ ചെയ്യണ പോലെ അത് ശരിയായ രീതിയാണോ അറിയില്ല. എങ്ങനെയാണ്? യോഗേശ്വരനായ അങ്ങ് തന്നെ ഒന്ന് പറഞ്ഞു തരൂ. ഞാന് അങ്ങയെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്നെല്ലാം എനിക്ക് പറഞ്ഞു തരണം. നിരീശ്വരരും ആസുര സ്വഭാവികളുമായവർക്ക് കൃഷ്ണനെ കുറിച്ച് അറിവില്ല. അവരുടെ ദൃഷ്ടികൾക്ക് അദ്ദേഹം യോഗമായാവൃതനത്രേ. അവരുടെ നേട്ടത്തിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. സർവവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്തു പദ്ധതികൾ സ്വീകരിക്കണമെന്ന്. കൃഷ്ണനെ സ്നേഹിക്കാനാവാത്ത ഒരാൾക്ക് എപ്പോഴും അദ്ദേഹത്തെ ഓർത്തുകൊണ്ടിരിക്കാൻ സാധിക്കുകയില്ല. ഭഗവാനെ ഇഷ്ടമുണ്ടെങ്കിലാണ് ഭഗവാനെ ഇപ്പൊ നമുക്ക് നമ്മള് മെറ്റീരിയൽ ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ളവരെ കുറിച്ചാ നമ്മൾ ഓർക്കണത്. എപ്പോഴും മനസ്സിൽ അവരാ ഉണ്ടാവുക. അതുപോലെ തന്നെ ഭഗവാൻ കൃഷ്ണ പ്രേമം ഉണ്ടെങ്കിലാ കൃഷ്ണനെ ഓർക്കാൻ സാധിക്കുള്ളൂ അല്ലെ എപ്പോഴും. അതന്നെ അവിടെ പറയണത്. 18 വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. പറയാണ്, എനിക്ക് മതിയാവണില്ല. അങ്ങയെ കുറിച്ച് എത്ര കേട്ടിട്ടും എനിക്ക് മതിയാവണില്ല. കേൾക്കും തോറും ആ അങ്ങയുടെ വാക്കുകള്, അമൃത തുല്യമായ ആ വാക്കുകള്, അത് വീണ്ടും വീണ്ടും ആസ്വദിക്കാനാണ് എനിക്ക് തോന്നണത്. അതുകൊണ്ട് ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റിയിട്ടും അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് എനിക്ക് വിവരിച്ചു തന്നാലും എന്ന് അർജുനൻ ആവശ്യപ്പെടുകയാണ്. കൃഷ്ണന്റെ ദിവ്യലീലകളെ നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും ആർക്കും മതിയാവില്ല.
അർജുനൻ പരമപ്രഭുവായ കൃഷ്ണനെ പറ്റി വിശേഷിച്ച് അദ്ദേഹത്തിന്റെ വിശ്വവ്യാപ്തമായ രൂപത്തെപ്പറ്റി അറിയാൻ ഉത്സുകനാണ്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിലെമ്പാടും ഭഗവത് അവതാര കഥകൾക്ക് പ്രാധാന്യം കൊടുത്തു കാണുന്നത്. ഭഗവാന്റെ വിവിധ അവതാര കാലങ്ങളിൽ ചെയ്യപ്പെട്ട ലീലകളുടെ ചരിത്രങ്ങളാണ് പുരാണങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലെ ഭഗവത് കഥകള്, കീർത്തനം, ലീലകള്. എത്ര കേട്ടാലും മതിയാവില്ല ഒരു ഭക്തന്. കുരുക്ഷേത്ര യുദ്ധത്തില് സാരഥിയായിട്ടുള്ള ഭഗവാൻ അർജുനന് മുമ്പില് ഒരു ശത്രു എത്തിയാലുണ്ടല്ലോ, ഭഗവാന്റെ ഒരു നോട്ടം മതി, അയാളുടെ എല്ലാ ശക്തിയും ആയുസ്സും കുറഞ്ഞു. എല്ലാം ഭഗവാനാ ചെയ്യണത്. അർജുനൻ ഒരു നിമിത്തമായിട്ട് അമ്പെയ്യ, അത്ര മാത്രമേ ചെയ്യണുള്ളൂ. ഭഗവാന്റെ കയ്യിലെ ഒരു ടൂള്. മനസ്സിന്റെ ഇപ്പൊ മനസ്സിന്റെ എല്ലാ വ്യാകുലതകളൊക്കെ അർജുനന് മാറുന്നുണ്ട്. ആ ഭഗവാൻ കൂടെ ഉണ്ടല്ലോ. ഈ സർവജ്ഞനായിട്ടുള്ള, ഈ സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ ഉണ്ട് അല്ലെ. ആലംബന ബുദ്ധിയ നമ്മുടെ മനസ്സിനെ അടക്കം ശീലിപ്പിക്കുക. അതാ നമ്മളും ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. 19. ശ്രീ ഭഗവാൻ ഉവാച ഹന്ത തേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറയാണ് കേട്ടോ, ഈ ചോദിച്ചതിന് ഉത്തരമായിട്ട് പറയാണ്. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രമേ പറയുള്ളൂ കേട്ടോ. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. ഭഗവാൻ പറയാണ് അല്ലെ, വിശദമായിട്ട് പറഞ്ഞു തരൂ, എനിക്ക് വിവരിച്ചു തരൂ എന്നാണ് അർജുനൻ പറഞ്ഞത്. പറയാണ്, ഏറ്റവും ശ്രേഷ്ഠമായതിനെ പറ്റിയിട്ടൊക്കെ, ഭാസുരങ്ങളായ വിഭൂതികളെ പറ്റിയിട്ട് ഞാൻ പറയാം. പ്രാധാന്യമുള്ളത് മാത്രമേ പറയുള്ളൂ. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമില്ല, പറഞ്ഞാൽ തീരില്ല അർജുന. അത് കാരണം ഞാൻ പ്രധാനമായിട്ടുള്ളതൊക്കെ ചിലത് ഞാൻ പറയാം എന്ന് പറയാണ്. 19. കൃഷ്ണന്റെ വിഭൂതികളെയും നാനാവിധ ശക്തികളെയും പറ്റി പരസ്പരം ചർച്ച ചെയ്യുന്നതിലും കേൾക്കുന്നതിലും വിശുദ്ധ ഭക്തന്മാർ ദിവ്യമായ ആനന്ദം കണ്ടെത്തുന്നു. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താ വിഭൂതിയുടെ ഡെഫിനിഷൻ ചോദിക്കുകയാണെങ്കിൽ, എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവം, അതാണ് വിഭൂതി എന്നാണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന ഭഗവാന്റെ വൈഭവം. 20. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവായ ഞാൻ, അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ പരമാത്മാവാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും അന്തര്യാമിയായിട്ട് ഹൃദയത്തില് കുടികൊള്ളുന്ന ആ പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും എല്ലാം ഭഗവാനാണ് അല്ലെ. ഭഗവാനാണ് എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നത്. ആദി മധ്യം അവസാനം എല്ലാം ഭഗവാനാണ്. ഗുഡാകേശ എന്നാണ് കൃഷ്ണൻ അർജുനന് സംബോധന ചെയ്യുന്നത്. സൃഷ്ടിയുടെ കാരണം മഹത്തത്വം എന്ന സമഗ്ര ഭൗതിക ശക്തിയിൽ മഹാവിഷ്ണു ഉൾപ്പൂകുകയാണ് ചെയ്യുന്നത്. മഹത്തത്വം, അത് സമഗ്ര ഭൗതിക ശക്തിയാണത്. മഹത്തത്വം എന്നത് അതിലെ മഹാവിഷ്ണു ഉൾപ്പൂകിയിട്ടാണ് അല്ലെ. പിന്നെ അവിടെ ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഉൾപ്പൂകണത്. എന്നിട്ടാണ് പിന്നെ സൃഷ്ടി നടക്കുന്നത്. ഭഗവാൻ 3 ഭാവങ്ങളിൽ പ്രത്യക്ഷീഭവിക്കുന്നു. നമുക്കറിയാം, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഭഗവാന്റെ 3 ഭാവങ്ങള്, പ്രത്യക്ഷീഭവിക്കുന്ന 3 ഭാവങ്ങള് ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 21. ആദിത്യ അല്ല, അത് നമുക്ക് ഇവിടെ വെച്ചിട്ട് നിർത്താം. വിഭൂതികളെ ലിസ്റ്റ് വരുന്നുണ്ട്, അത് നമുക്ക് നാളെ നോക്കാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിഭൂതികളെ, അനന്തമായിട്ടുള്ള വിഭൂതികളെ
ചിലത് പറയാമെന്ന് പറഞ്ഞു. അത് വിസ്തരിച്ച് പറയാൻ പറ്റില്ല, അത്ര അന്തമില്ലാത്ത അത്രയ്ക്കുണ്ട്. അപ്പൊ അത് നാളെ നമുക്ക് ഭഗവാന്റെ വിഭൂതികൾ നോക്കാം. ഇന്ന് ഹരേ കൃഷ്ണ പറഞ്ഞതിൽ മാതാജി, ആ പരാശര മഹർഷി വിഭൂതികൾ 6 തരം എന്നല്ലേ പറഞ്ഞത്? ഷഡൈശ്വര്യം ഭഗവാന്റെ ഐശ്വര്യങ്ങൾ അന്നേരം ഷഡൈശ്വര്യങ്ങളല്ല, 6 ഉള്ളൂ? അല്ല, ആ ഷഡൈശ്വര്യങ്ങള് പരിപൂർണതയിലുണ്ട് അല്ല, എന്നാണ് പരാശര മുനി അതെ. നിർവചിച്ചിരിക്കുന്നത്. അങ്ങനെ ഭഗവാൻ എന്നുള്ള ഓ, വാക്കിനെ, ഓ, ഭഗവാന്റെ ശക്തികളും ഐശ്വര്യങ്ങളും അചിന്ത്യമാണ്. പക്ഷെ പരാശര മുനി ഇതിലെല്ലാം പെടും, ഓരോ ഐറ്റത്തിലും അതിന്റെ വിഭാഗങ്ങൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ചോദ്യോത്തരങ്ങൾ നോക്കിക്കോളൂ എന്നാല്. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താ? അദ്ദേഹത്തിന്റെ ബുക്കുകളല്ലേ? പുസ്തകങ്ങള്, അദ്ദേഹം രചിക്കപ്പെട്ട പുസ്തകങ്ങൾ, അങ്ങനെ പറഞ്ഞാൽ മതി. അതെ അതെ, അദ്ദേഹം രചിച്ച പുസ്തകങ്ങള്. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത് എപ്പോൾ? ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. അത് പോരെ മാതാജി? മതി. ഏത് ശ്ലോകത്തിലാ മാതാജി അത് ഒന്ന് പറയുമോ? ആദ്യത്തെ ശ്ലോകത്തിന്റെ പിന്നെ ഇതിനകത്ത് ഭാവാർത്ഥത്തിന്റെ ലാസ്റ്റ് പാരഗ്രാഫിൽ ആദ്യത്തെ സെന്റൻസുകൾ. അടുത്തത് 4 കുമാരന്മാർ ആരല്ല? സനകൻ, സനന്ദൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരൻ. പിന്നെ അടുത്തത് ബുദ്ധിയോഗം എന്നാലും കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം. ഇങ്ങനെ എഴുതിയാലും മതിയല്ലോ. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ. പ്രക്രിയ തന്നെയാണ് ഭക്തിയുത ഭഗവത് സേവനം. പിന്നെ വിഭൂതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെ. അടുത്തത് ഭഗവാന്റെ വിഭൂതികൾ. ധനം, ജ്ഞാനം. ആ വിഭൂതികൾ പറയാൻ പോണില്ല, പറയണം. അതൊക്കെ ഇനി അടുത്തതില്ല, ഇനി നാളെ കാണാൻ പോണേ ഉള്ളൂ നമ്മള് വിഭൂതികള്. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? നാളെ നമുക്ക് ഏകാദശി അല്ലേ മാതാജി? അന്നേരം നാളെ ക്ലാസ് ഇല്ലല്ലോ. അതെ, നാളെ 11 മണിക്ക് വായനയല്ലേ? ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം കഴിഞ്ഞ അധ്യായത്തിൽ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? പിന്നെന്താ? ബ്രഹ്മം, ആത്മാവ്, ആധ്യാത്മം, ഇതൊന്ന് ക്ലിയർ ഒന്ന് വിശദീകരിച്ചു തരാൻ പറ്റുമോ മാതാജി? എന്നുവെച്ചാ അത് 8ാം അധ്യായത്തിലത്തെ അല്ലേ? അതെ. ബ്രഹ്മം എന്ന് പറയുമ്പോ നശ്വരമായ ആത്മാവല്ലേ ബ്രഹ്മം? നമ്മുടെ ജീവാത്മാവ് തന്നെയാണ്, ഈ ഒരിക്കലും നശിക്കാത്ത ആത്മാവ്, ആ ജീവൻ, അതാണ് ബ്രഹ്മം. പിന്നെ എന്താ അധ്യാത്മം? ബ്രഹ്മം പരമാത്മാവ് അതല്ലേ? ആത്മാവെന്ന് പറയുമ്പോ നശിക്ക എന്നും ആത്മാവിന് നാശമില്ലല്ലോ, അനശ്വരനല്ലേ? അതാണ് ആ ഒരിക്കലും നശിക്കാത്ത ആ അക്ഷരമായിട്ടുള്ള, അതീന്ദ്രിയമായതും അനശ്വരമായതും എന്നാണ് ആയിട്ടുള്ള ഇതാണ് ബ്രഹ്മം. പിന്നെ ഏതാ? ആധ്യാത്മം. അധ്യാത്മം എന്ന് പറഞ്ഞാൽ ആ ജീവാത്മാവിന്റെ സ്വഭാവം, അതീന്ദ്രിയമാണത് അല്ലേ? അത് പിന്നെ ഇവിടെ ഉള്ളതല്ല, ഭൗതികമല്ല. ആത്മാവ്, നമ്മുടെ ശരീരം ഭൗതികമാണ്, പഞ്ചഭൂതാത്മകമായ ശരീരം. അതിനകത്തുള്ള ആത്മാവ് അതീന്ദ്രിയനാണ് എന്ന് പറഞ്ഞു.
ആ ജീവാത്മാവിന്റെ ആ നേച്ചർ, അതീന്ദ്രിയമായിട്ടുള്ള സ്വഭാവം, അതാണ് അധ്യാത്മം. അധ്യാത്മം. വേറെ ഹരേ കൃഷ്ണ. പിന്നെ എന്തെങ്കിലും ഉണ്ടോ? ധന്യമാതാജി, ഹരേ കൃഷ്ണ മാതാജി. എല്ലാവരുടെയും ലിസ്റ്റൊക്കെ കിട്ടിയിട്ടേ അല്ലേ? 18 പുതിയ പേരിൽ അധ്യായം. ആളുടെ ആരാണ് മാതാജി? ഹരേ കൃഷ്ണ. വിദ്യ എന്ന് പറഞ്ഞ മാതാജി പുതിയ ഒരു നമ്പർ കാണുന്നു, പുതിയ പേര് കാണുന്നതില്ല. അത് ആരാണ്? ഹരേ കൃഷ്ണ. വിദ്യ ആരാണെന്ന് പറയോ? അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്താ മാതാജി പേര്? ഹരേ കൃഷ്ണ. വിദ്യ എം മാതാജി ഒന്ന് പറയൂ. ഇപ്പൊ കാണുന്നില്ല. എക്സിറ്റ് ആയോ? ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ മാതാജി, എക്സിറ്റ് ആയല്ലോ. വിദ്യായമുണ്ട്. അൺമ്യൂട്ട് ചെയ്തിരുന്നു മാതാജി. എന്താ പേരെന്താണ് അറിയാൻ വേണ്ടി ഇതുവരെ കാണാത്തതുകൊണ്ടാണ്. ജൈന മാതാജി നമ്മുടെ ലെവൽ 4-ലുള്ളതാന്ന് പറഞ്ഞില്ലേ അല്ലെ മാതാജി? പ്രസന്ന മാതാജി അല്ലേ പറഞ്ഞേ ജൈന എന്ന് പറഞ്ഞത്? തന്നെ തോന്നുന്നു. ഞാൻ മുമ്പ് ചോദിച്ചു, പക്ഷെ മാതാജി കേട്ടില്ല. കേറിയില്ലേ? അന്ന് യാദൃശ്യമായിട്ട് ജൈന ഉണ്ട്, അല്ലാതെ ഇന്നലെ ഇന്നും ഉണ്ട്, പക്ഷെ ഉണ്ട്, ഞങ്ങളുടെ കൂടെ ഉള്ളയാ. എക്സിറ്റ് ആയി.